സ്നേഹം അത് പ്രവൃത്തിയിലാകണം. ഞാനിച്ചിരി സ്നേഹം കൂടുതൽ പറയുന്ന ആ കൂട്ടത്തിലാണ്. കാരണം അതിൻ്റെ സത്യവും യാഥാർത്ഥ്യങ്ങളിലും കുറച്ചുകൂടെ ആർജവമായി വിശ്വസിക്കുന്നത് കൊണ്ട് ആകാം. നിഷ്കളങ്ക സ്നേഹമൊന്നും നിർവ്യാജ സ്നേഹമൊന്നും പല വിധത്തിൽ പറയും. സത്യത്തിൽ പറഞ്ഞാൽ ഇതൊന്നുമില്ല, സ്നേഹം ഒന്നേ ഉള്ളൂ, അതിന് കള്ളവില്ല, അതിന് ഡ്യൂപ്ലിക്കറ്റ് ഇല്ല, അതിന് ചൈന കമ്പനി ഇല്ല, സ്നേഹത്തിന് ഒറ്റ കമ്പനിയേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ കമ്പനിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദൈവം സ്നേഹം തന്നെ. അപ്പോൾ ദൈവത്തിന് ഡ്യൂപ്ലിക്കറ്റ് ഇല്ലല്ലോ, ദൈവം ഒറിജിനലാണ്, അതുപോലെ സ്നേഹവും ഒറിജിനലാണ്. പക്ഷേ സ്നേഹത്തിൻ്റെ പൊയ്മുഖങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, അതിന് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല. പൊയ്മുഖങ്ങൾ, വച്ചുകെട്ടുകൾ, ഇതൊക്കെയാണ് നിലവിൽ. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒരു വീട്ടിൽ ഒരമ്മയുണ്ട്, അമ്മയ്ക്ക് മൂന്ന് മക്കളുമുണ്ട്. മൂന്ന് മക്കളും മൂന്നടുത്താണ്. ഒന്നാമത്തെ മകൻ പഠിച്ചു, ന്യായമായി വളർന്നു, നല്ല ജോലി കിട്ടി, അവൻ വേറെ ഒരിടത്ത് സ്ഥലത്ത് താമസിക്കുന്നു. നല്ല കല്യാണം കഴിച്ചതുകൊണ്ട്, ഭാര്യ നല്ലതായതുകൊണ്ട് ഈ ചുക്കിച്ചുളിഞ്ഞ അമ്മയുമായിട്ട് ഒത്തുപോകാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ കാര്യം. അതുകൊണ്ട് അവൻ പട്ടണത്തിൽ പോയി താമസിച്ചു, മക്കളുമായിട്ട് അവിടെ ജീവിക്കുന്നു. രണ്ടാമൻ വന്നു, നല്ല സന്തോഷം, കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് അമ്മയുടെ വർത്തമാനം പിടിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. കാരണം സ്റ്റാൻഡേർഡുള്ള വർത്തമാനം അമ്മയുടെ വായിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അമ്മയുടെ ശബ്ദം കേൾക്കാത്ത ഇടത്ത് പോകണം. സിമ്പിൾ. അവനും സ്ഥലം മാറി, സന്തോഷമായി. രണ്ടുപേരും രണ്ട് സ്ഥലത്തായി. മൂന്നാമനുണ്ട്, അവൻ വീട്ടിലുണ്ട്, അവന് വേറെ പണിയൊന്നുമില്ല. കല്യാണം കഴിച്ചത് വലിയ വിദ്യാഭ്യാസവും വിവരമില്ലാത്തൊരു പെണ്ണിനെ, അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. അവളും അമ്മയും സന്തോഷം, യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. അങ്ങനെ പോകുന്നു. പക്ഷേ മൂന്ന് പേരും മൂന്ന് തരത്തിലാണ്, മൂന്ന് രീതിയിലാണ്. പക്ഷേ ആ മൂന്ന് പേരും മൂന്ന് തരത്തിലാണെങ്കിലും അമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ലേ, അമ്മയ്ക്ക് വ്യത്യാസങ്ങളും വേർകൃത്യങ്ങളും ഇല്ല. അമ്മയ്ക്ക് മക്കൾ മൂന്ന് പേരും ഒരുപോലെയാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. വ്യത്യാസമെന്ന് പറഞ്ഞാൽ മൂത്ത മകൻ നല്ല ഭംഗിയുള്ളവനാണ്, ഭാര്യയും കുഞ്ഞുങ്ങളുമാണ്, നഗരത്തിൽ താമസിക്കുന്നു, പത്രാസും പ്രതാപവും ഉള്ളവൻ. ഓണമാകുമ്പോൾ അവൻ വരും, നീളമുള്ളൊരു കസവുമുണ്ട്, നല്ല ക്ലോസപ്പ് പുഞ്ചിരി, വന്നിട്ട് അമ്മയെ വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് നാലുമ്മ മാറി മാറി കവിളികളിൽ, എന്നിട്ടോ സന്തോഷത്തോടെ നൽകുന്ന ആ പുടവ അല്ലെങ്കിൽ ആ വസ്ത്രം, അതിനുശേഷം കുറച്ചു നേരം വിശേഷം പങ്കുവെക്കൽ, ഏറ്റവും ഒടുവിലായി ബൈ പറഞ്ഞ് ഒരിറക്കം. അമ്മയ്ക്ക് വലിയ സന്തോഷം. 1000 വോൾട്ടിൻ്റെ ലൈറ്റ് മുഖത്ത് കത്തിച്ചു വെച്ചു. ഒരു കുഴപ്പമില്ല. അമ്മ വരുന്നവരോടും പോകുന്നവരോടും 1000 വാക്കുകൾ കൊണ്ട് പറയുകയാണ്, എൻ്റെ മൂത്തമ്മ വന്നു, ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്ക് തന്നത് കണ്ടോ കണ്ടോ കണ്ടോ, അത് ഉടുത്തില്ലേലും കുഴപ്പമില്ല, 10 വരെ കാണിക്കണം. ഇതാണ് അമ്മ. രണ്ടാമനും ഇതുപോലെ തന്നെ തദൈവ. അവനും മൂത്തവൻ്റെ കോപ്പി തന്നെയാണ്, മാറ്റമില്ല. പക്ഷേ മൂന്നാമനാകട്ടെ ഇതൊന്നുമില്ല. അവൻ എല്ലാ ദിവസവും ഉള്ളത് അധ്വാനിച്ച് കിട്ടുന്നതിൽ നിന്ന് കൊണ്ടുവരുന്ന അരിയും പയറും ഇട്ട് കഞ്ഞിയും വെച്ച് അമ്മയ്ക്ക് കൊടുക്കുന്നു. എല്ലാ ദിവസവും അമ്മയുടെ കാര്യങ്ങൾ തിരക്കുന്നു. മരുന്നും കുഴമ്പും കയ്യിലും കാലിലും തേച്ച് പിടിപ്പിക്കുന്നു. തലയിൽ എണ്ണ പൊത്തിക്കൊടുക്കുന്നു. കുളിക്കാൻ വെള്ളം ചൂടാക്കിക്കൊണ്ട് കൊടുക്കുന്നു. അതുപോലെ കിടക്കാൻ കട്ടിൽ ഒരുക്കി കൊടുക്കുന്നു. പിടിച്ചു നടക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ കൈ പിടിച്ചുകൊണ്ട് വെളിയിലിറക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനപ്പുറം ഒന്നും അവനില്ല. ഒരു ഉമ്മ കൊടുക്കാൻ പോലുമുള്ള ടെൻഡൻസി ഇല്ല. കാരണം എപ്പോഴും അവൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് അമ്മ നടക്കുന്നത്. അതുകൊണ്ട് ഇനി ഉമ്മയ്ക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമില്ല എന്നവൻ വിശ്വസിക്കുന്നു. ഭാര്യയാകട്ടെ, അവളും അതുപോലെ തന്നെ അമ്മയെന്ന് നീട്ടി വിളിക്കുന്നു. രാവിലെ തുടങ്ങി കടുംകാപ്പിയുമായി പിറകെ നടക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് മുമ്പിൽ നിന്ന് ഓച്ചാനിച്ച് നിൽക്കുന്നു. ഉച്ചയ്ക്കാകട്ടെ അമ്മ ഇല്ലാതെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവളും അമ്മയും ഒന്നിച്ച് കഴിക്കുന്നു. ഇതൊക്കെയാണ് അവളും ചെയ്തു വരുന്നത്. മാറ്റങ്ങളൊന്നുമില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ അമ്മ പ്രായാധിക്യം ചെന്നു. പ്രായാധിക്യം ചെന്നപ്പോൾ മൂത്ത മക്കളോടാണ് അമ്മയ്ക്ക് പ്രിയം കൂടുതൽ എന്ന് പൊതുവെ എല്ലാവരും പറഞ്ഞു വെക്കുന്നു. ഈ ഇളയ മോനും ഭാര്യയും അങ്ങനെ തന്നെയാണ് പറയുന്നതും. കാരണം എപ്പോഴും അവരെ പറ്റിയാണ് പറയാനുള്ളത്. അവൻ അങ്ങനെയാണ്, അവൻ്റെ മക്കൾ ഇങ്ങനെയാണ്, അവരുടെ ഭാര്യ അങ്ങനെയാണ്, അവന് കാർ ഇങ്ങനെയാണ്. അമ്മ പൊക്കി അങ്ങ് അടിക്കുക. പക്ഷേ ഇവനെ പറ്റി പറയാൻ ഇതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒന്നും പറയാനില്ല. പക്ഷേ ഈ മോന് പരാതിയുമാണ്, മരുമോക്കും പരാതിയുണ്ട്. കാരണം അമ്മ ഞങ്ങളെപ്പറ്റി ഒന്നും പറയുന്നില്ല. നാളുകൾ കഴിഞ്ഞു. പ്രാർത്ഥിക്കാൻ ചെന്ന അമ്മ പറഞ്ഞു, മക്കളെ എനിക്കൊരല്പ സ്ഥലം ബാക്കിയുണ്ട്, നിങ്ങളാരും അറിയാത്തൊരു സ്ഥലം. അത് എൻ്റെ അപ്പൻ എനിക്ക് തന്നതാണ്, അത് നിങ്ങളുടെ പേരിൽ എഴുതിത്തരണം. മക്കളെ മൂന്നുപേരെയും വിളിച്ചു കൂട്ടി അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവരും അറിയാൻ വേണ്ടി പറയുകയാണ്,
ഞാൻ ഇവന് ഇച്ചിരി സ്ഥലം കൊടുക്കാൻ പോകുന്നു. ഈ ഇളയവനെ ചൂണ്ടി പറഞ്ഞു. മക്കൾക്ക് ദേഷ്യമായി. മക്കൾ കോപം കൊണ്ട് ജ്വലിച്ചു. രണ്ടുപേരും ജ്വലിച്ചിട്ട് പറഞ്ഞു, നാട്ടുകാരോട് ചോദിച്ചാൽ ഞങ്ങളെപ്പറ്റിയല്ലേ പറയാനുള്ളൂ. ശരിയാണ്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം. നാട്ടുകാരെല്ലാം കൂടെ കൂടി. കൂടിയപ്പോൾ നാട്ടുകാർ പറയുന്നു, അമ്മച്ചിയല്ലേ പറഞ്ഞത് മോം വന്നു കസവ് തന്നു മുണ്ടുടുപ്പിച്ചു എന്നൊക്കെ പറയുന്നത് അമ്മയല്ലേ. രണ്ടാമൻ വന്നു എനിക്ക് തുണി തന്നു എനിക്ക് ചോക്ലേറ്റ് കൊണ്ടു തന്നു എന്നെ വന്ന് കണ്ടു എന്ന്. പക്ഷേ ഈ മോനെപ്പറ്റി അമ്മ കുറ്റമല്ലേ പറയുന്നുള്ളൂ, അമ്മ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല അവൻ്റെ ഭാര്യ എന്നോ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെയല്ലേ പറയുന്നത്. പിന്നെ എന്തിനാണ് അമ്മ ഇവർക്ക് കൊടുക്കുന്നത്? എല്ലാ ചോദ്യങ്ങളും അമ്മ സശ്രദ്ധം കേട്ടു. കേട്ടതിന് ശേഷം സ്നേഹത്തോടുകൂടി അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവരെല്ലാം അഭിനയിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നു. ഞാനതെല്ലാം ആസ്വദിച്ചു. അഭിനയമായതുകൊണ്ട് പറഞ്ഞ് എല്ലാവരെയും കേൾപ്പിച്ചു. എല്ലാവരും അറിഞ്ഞല്ലോ. പക്ഷേ എൻ്റെ കൂടെ താമസിച്ചവനെ ഞാൻ അനുഭവിച്ചു. അവൻ ചെയ്തത് ഞാൻ ആസ്വദിച്ചു. അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല. അതെൻ്റെ ഉള്ളിൽ കയറിയതാണ്. അതെനിക്ക് പുറത്ത് പറയേണ്ട ആവശ്യമില്ല. അഭിനയം ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ അനുഭവം ഞാൻ ആസ്വദിച്ചു. അത് രണ്ട് വ്യത്യാസമേ ഉള്ളൂ. അതാണ് ഞാൻ അവർക്ക് ചെയ്യാൻ പോകുന്നത്. അർത്ഥം, അമ്മയുടെ ഉള്ളിൻ്റെ ആഴങ്ങളിലേക്ക് ആ സ്നേഹം പതിഞ്ഞിരുന്നു. മൂന്നാമത്തെ മകനും കുടുംബവും അമ്മയുടെ ഉള്ളിൽ ഒരു വിഗ്രഹം പോലെ കുടികൊണ്ടിരുന്നു എന്ന് സാരം. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ, സ്നേഹം വാക്കുകൊണ്ടല്ല. സ്നേഹം ഈ നാക്കുകൊണ്ടുള്ള അക്ഷരത്തിൻ്റെ പ്രകടനങ്ങളോ പ്രയോഗങ്ങളോ അല്ല, അത് പ്രവൃത്തി കൊണ്ട് തന്നെയാകണം. അത് സ്നേഹം കൊണ്ട് തന്നെയാകണം. സ്നേഹം പ്രവൃത്തിയായി തന്നെ മാറണം. അതിനർത്ഥം നമ്മുടെ പ്രവൃത്തികൾ സ്നേഹത്തിൻ്റെ മൂർത്തന്യ ഭാവങ്ങളായി മാറണം. ഒരുപക്ഷേ ശബ്ദങ്ങളില്ലാതെ, ഭാഷണങ്ങളില്ലാതെ, വാക്കുകളില്ലാതെ മറ്റുള്ളവരുടെ ഉള്ളിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു അനുഭവം സ്നേഹം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ദിവസം ഉണ്ടായി വരട്ടെ. സ്നേഹം പ്രകടിപ്പിക്കാം, സ്നേഹം കൊടുക്കാം, അത് സത്യം തന്നെ ആയിരിക്കട്ടെ. അതിന് നൈർമല്യം ഉണ്ടാകട്ടെ. അങ്ങനെയുള്ള ഒരു നല്ല ദിവസം നമുക്ക് തുടങ്ങാമെന്ന ആഹ്വാനത്തോടെ ഇന്നത്തെ ദിവസം വിട പറയുന്നു. ഗോഡ് ബ്ലസ് യു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.